സെൽഫോൺ ഗുരുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, തംബ്നെയിൽ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. ഈ സീൻ ഇത്തിരി ഡാർക്കാണ്. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് ഈ അടുത്തായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫംഗ്ഷനാണ് അതിന്റെ ഡാർക്ക് മോഡ് എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലെ മുമ്പ് സിസ്റ്റം സെറ്റിംഗ്സ് എല്ലാം വൈറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ സെറ്റിംഗ്സിൽ കയറി നോക്കിയാലോ അല്ലെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻ ബാർ എടുത്ത് നോക്കി കഴിഞ്ഞാലോ നമുക്ക് വൈറ്റ് ആയിട്ട് കാണാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ ആൻഡ്രോയിഡ് അപ്ഡേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മാറി ഡാർക്ക് മോഡ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായി. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിലെ എല്ലാ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും ബ്ലാക്ക് ആയിട്ട് മാറും. പകരം അതിന് ലെറ്റേഴ്സ് ഉണ്ടായിരുന്നത് വൈറ്റ് കളറിലേക്ക് മാറുമായിരുന്നു. ഇത് നമ്മൾ രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കണ്ണിന് അധികം സ്ട്രെയിൻ വരില്ലായിരുന്നു. ബാറ്ററി ബാക്കപ്പിന്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലും ബാറ്ററി വലിക്കുന്നത് വൈറ്റ് കളറായിരുന്നു. അത് നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ അത് മാറ്റം വന്നു. കാരണം ബ്ലാക്ക് കളർ അധികം ബാറ്ററി വലിക്കില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഡാർക്ക് മോഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് ഈ ഡാർക്കിനെ പറ്റിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഫേസ്ബുക്ക്. പലരും രാത്രിയൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഈ ഫേസ്ബുക്കിന്റെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഒരുപാട് നേരം നോക്കിയിരിക്കുമ്പോൾ കണ്ണിന് സ്ട്രെയിൻ വരാൻ ചാൻസ് കൂടുതലായിരുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ബാറ്ററി തീർന്നു പറഞ്ഞ ഒരു പ്രശ്നം നമുക്ക് നിലവിലുണ്ടായിരുന്നു. ആ ഒരു ഓപ്ഷൻ ഫേസ്ബുക്ക് ഈ അടുത്ത് തന്നെ അത് മാറ്റം ഉണ്ടായി. നമുക്ക് ഫേസ്ബുക്കിൽ ഇപ്പൊ നമുക്ക് ഡാർക്ക് മോഡ് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഒരു ഡാർക്ക് മോഡ് നമ്മുടെ ഫേസ്ബുക്കിൽ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്ക്രീനിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്തവർക്ക് മാത്രമേ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മുടെ ഫേസ്ബുക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. ഓൾറെഡി ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്തവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പൺ എന്ന് മാത്രമേ കാണുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഫേസ്ബുക്കിലേക്ക് ഓപ്പൺ ചെയ്ത് നമ്മുടെ റൈറ്റ് സൈഡിൽ ഫേസ്ബുക്കിൻ്റെ റൈറ്റ് സൈഡിൽ 3 ബാർ കാണുന്നില്ലേ, അത് ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സ് ആൻഡ് പ്രൈവസിയിലേക്ക് പോവുക. സെറ്റിങ്സ് ആൻഡ് പ്രൈവസി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിലൊരു 4ാമത്തെ ഓപ്ഷനായിട്ട് ഡാർക്ക് മോഡ് കാണും. ഡാർക്ക് മോഡ് ഒന്ന് ഓൺ ചെയ്താൽ മാത്രം മതിയാവും. നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് എന്നുള്ളത് ബ്ലാക്കിലേക്ക് മാറും. നമുക്ക് ഈ ഡാർക്ക് മോഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് എന്തായാലും അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യണം. ഐഫോൺ യൂസേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് ആഡ് ആയിട്ടുണ്ടാവും. ആൻഡ്രോയിഡ് യൂസേഴ്സ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫേസ്ബുക്ക് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സൈനിങ് ഓഫ് ആർട്ടിസ്റ്റ്.